ആരെങ്കിലും രക്ഷിക്കണേ. നിങ്ങൾ എന്തിനാ തട്ടിക്കൊണ്ടും വന്നേക്കണ? നിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ കൊട്ടേഷൻ ആണ് മോനെ. എന്റെ സബ്സ്ക്രൈബേഴ്സാ? എന്റെ വീഡിയോ കളിപ്പാന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് കൊട്ടേഷൻ കൊടുത്താ? ഹലോ ഗൈസ്, അപ്പൊ അസ്ലുസബിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു സെറ്റിംഗ്സിനെ കുറിച്ചാണ്. ഇത് മെയിനായിട്ട് പെണ്ണുങ്ങൾക്ക് നല്ലോണം ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളിൽ മൊത്തം ആസിഡ് വയ്ക്കുക അങ്ങനെയുള്ള കാലഘട്ടമാണ്. അപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടും പോവുകയാണെങ്കിലും പിന്നെ അവർക്ക് അപകടം പറ്റുകയാണെങ്കിലും അവരെ വേണ്ടപ്പെട്ടവരെ പെട്ടെന്ന് അവർക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഫോൺ വിളിയോടല്ലാതെയോ ഒരു മെസ്സേജ് അല്ലാതെയോ അവർക്ക് എങ്ങനെ അവരുടെ പെട്ടെന്ന് അറിയിക്കാൻ പറ്റുന്ന ആൾക്കാരെ അറിയിക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ അറിയിക്കുക എന്ന വീഡിയോ ഇതിൽ കാണിക്കാൻ പോണത്. അപ്പൊ ഇത് നമ്മുടെ എല്ലാവരുടെയും ഫോണിലുള്ള സെറ്റിങ്സ് തന്നെയാണ്. അപ്പൊ ഇത് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഫോണിലുള്ള സെറ്റിങ്സ് എടുക്കാം. അപ്പോൾ ഫോൺ സെറ്റിങ്സ് എടുക്കുക. എന്നിട്ട് അതിൽ എമർജൻസി SOS എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എമർജൻസി SOS കണ്ടാം, ഇതെടുക്കുക. എന്നിട്ട് ഇപ്പോൾ എമർജൻസി ഇപ്പോൾ ഓൺ ആക്കിയിട്ടേക്കാണ്. അപ്പോൾ എമർജൻസി നമ്മൾ ഓൺ ആക്കാം. അതുപോലെ തന്നെ എമർജൻസി കോൺടാക്ട്സ് നമുക്ക് പെട്ടെന്ന് വിളിച്ചാൽ കിട്ടുന്ന എന്തെങ്കിലും ബ്രദറിൻ്റെയോ അല്ലെങ്കിൽ പാരൻസ് ആരുടെ നമ്പർ കൊടുക്കാം. അതിൻ്റെ ഇത്രയുള്ള കാര്യം. അപ്പോൾ ഞാൻ എന്തായാലും ഇതെങ്ങനെ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ 3 പ്രാവശ്യം പവർ ബട്ടൺ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ സേവ് ചെയ്ത നമ്പറിലേക്ക് കോള് പോവും. അപ്പോൾ പുള്ളിക്ക് സിമ്പിളായിട്ട് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമ്മൾ എവിടെയാണെന്ന്. രക്ഷിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ലൊക്കേഷനും പോവും, അതേപോലെ തന്നെ കോളും പോവും. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആപ്പാണ്. സിമ്പിൾ ആപ്പ് നമ്മുടെ ഫോൺ ഇൻബിൽഡ് ആണ്, എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവരും പോലെ ശ്രദ്ധിക്കുക ഇതിനെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്തായാലും ഷെയർ ചെയ്യുക. കാരണം എല്ലാവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന കാലഘട്ടമാണ്. എല്ലാവർക്കും മോശമായ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പേപ്പറിലൊക്കെ ന്യൂസ് വായിക്കണത്. അപ്പോൾ ഇനി ആർക്കും ഇതേപോലെ കൈവശം ഒരു ഫോൺ ഉണ്ടായിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ ഇതിന് പൈസ എന്തായാലും അവർ ഈടാക്കാൻ ഫ്രീ സർവീസ് അല്ല. എമർജൻസി സർവീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 100. അതേപോലെ പോലീസുകാർക്കൊക്കെ വിളിക്കുകയാണെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക് ലൊക്കേഷൻ പോകാനും സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ കോൺടാക്ട്സിലേക്കാണെങ്കിൽ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തായാലും ഫോണിൽ മിനിമം മെസ്സേജ് അയക്കാനുള്ള ബാലൻസ് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.